ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ വീഡിയോ പതിവ് പോലെ മൂവി റിവ്യൂ തന്നെയാണ്. ഇന്നത്തെ പോയി കേസ് കൊടുക്ക് കുഞ്ചാക്കബാബൻ്റെ. അദ്ദേഹത്തിൻ്റെ അഭിനയം അടിപൊളി പറഞ്ഞാൽ അടിപൊളി. മൂപ്പര് അഭിനയിക്കല്ല, അങ്ങനെ ഒരു ഫീലാണ് നമുക്ക് തോന്നിയത് ഞാൻ പടം കാണുകയാണെങ്കിൽ. പിന്നെ പടം ഓവറോൾ പറയണം, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടുട്ടോ. കാരണം ഞാൻ പ്രതീക്ഷിക്കാതെ പോയൊരു പടമാണ്, പക്ഷെ ഇത്രയും ഒരു തന്നു മനസ്സ് കയറ്റി വരും. അത്ര അടിപൊളി പടം. അതിൻ്റെ പാട്ടും പിന്നെ സ്റ്റോറി പറഞ്ഞാൽ ഗംഭീരം. അത്ര പറഞ്ഞു അടിപൊളി സ്റ്റോറി. വലിയ എന്താ പറയുക, അടി അങ്ങനത്തെ അല്ല, ഒരു ഡ്രാമ പോലുള്ളൊരു സ്റ്റോറി. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല ചിരിക്കാനുണ്ട്. ഫസ്റ്റ് ഹാഫ് പറഞ്ഞാൽ ഒരു നല്ല ചിരിച്ചിരിച്ചൊരു പരിപാടി അങ്ങനെ. പക്ഷെ കോമഡി മൂവി അല്ല, കാരണം ഒരു നല്ലൊരു തീമും ഒരു ഡ്രാമ പോലുള്ളൊരു മൂവി. പിന്നെ അതിൽ രണ്ട് മുത്തശ്ശിമാരുണ്ട്, അവർക്ക് റോളൊരു 3 മിനിറ്റേ ഉള്ളൂ, പക്ഷേ അവർ തകർത്തു. ഒരു രക്ഷയിൽ ചിരിച്ച് ചിരിച്ച് ഞാൻ പൊട്ടി ചിരിച്ച്. രണ്ട് മുത്തശ്ശിമാർ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാ, എന്തോ ഇവളെ എന്നെ തെറി വിളിച്ച് പറഞ്ഞിട്ട്. അവിടെ പോലീസുകാരുടെ അഭിനയവും പിന്നെ ഇവരുടെ ഓരോട് പറയണെങ്കിൽ അടിപൊളി. പിന്നെ കുറേ ചിരിക്കാനുണ്ട്, അത് കൂടാതെ കുറേ ചിരിക്കാനുണ്ട്. പിന്നെ കോടതിയിൽ നെഗറ്റീവ് പറയണമെങ്കിലേ, കോടതി ഒന്ന് സ്റ്റാൻഡേർഡ് ആക്കാറുണ്ട്. കോടതി പറഞ്ഞാൽ അവിടെ ചെറിയൊരു ചിരിപ്പിക്കണ പോലെ തോന്നി, അതൊന്ന് സ്റ്റാൻഡേർഡ് ആക്കുകയാണെങ്കിലേ പൊളിച്ചാൽ. പക്ഷേ കോടതിയിൽ വക്കീലമാരൊക്കെ അടിപൊളിയാണ്, നല്ല അഭിനയിച്ച് തകർത്തു. ഒരു കറക്റ്റൊരു ഒരു വക്കീൽ പോലെ തോന്നുന്നുണ്ട്, ഒരു പ്രൊഫഷണൽസം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു റോള് മുമ്പേ അഭിനയം അടിപൊളിയായിരിക്കണം. പിന്നെ കോടതി കുഴപ്പമില്ല കേട്ടോ, അങ്ങനെയല്ല, ഒന്ന് സെറ്റാക്കാം. എന്നാലും കോടതിയിൽ കുറേ ചിരിക്കാണ്ട് നമ്മളിപ്പോൾ എൻ്റർടൈൻമെൻ്റ് ഇരിക്കാനുള്ള ഒരു പടത്തിൻ്റെ ഒരു ലക്ഷ്യം, അതൊരു ചേരിട്ടുണ്ട്. നല്ല ചിരിച്ച് അടിപൊളിയായി. പിന്നെ സ്റ്റോറി പറഞ്ഞ ഒരു കുണ്ടുചാടി റോഡിൻ്റെ പ്രശ്നങ്ങൾ, അതാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അത് അവസാനം ഒരു പൗരൻ്റെ ഒരു ഇത് അങ്ങനെ എന്താ പറയുക, സംഭവം അടിപൊളിയായി. അതാണ് എനിക്ക് പറയാനുള്ളത്, സംഭവം മരണമാസ്. പിന്നെ കുഞ്ചാക്കോബൻ സാറിൻ്റെ അഭിനയം പറഞ്ഞാൽ അത് അടിപൊളി കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ അവരോട് പറയുകയാണെങ്കിൽ എനിക്ക് പടം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീട്ടിൽ കാണാം. ബൈ.